ഉണ്ടോ? മുട്ടയുണ്ടോ? കുട്ടിയുണ്ട്. അടിപൊളി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് കിളികൾക്ക് കൂടൊരുക്കി കൊടുത്ത നമ്മുടെ സുഹൃത്തുക്കളെ കാണിച്ചു തരാം. കൂടുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ സുഹൃത്തുക്കളായ മഹേഷും സജിലുമാണ്. സജിലിനെ ഞങ്ങൾ സുന്ദരാന്നാണ് ഇവിടെ വിളിക്കാറ്. ഇവരിതിങ്ങനെ ഈ കാലിപ്പട്ടികൾ, ആവശ്യമില്ലാത്ത കാലിപ്പട്ടികൾ ഇങ്ങനെ ഹോൾ ഉണ്ടാക്കിയിട്ടാണ് ഇവർ വെച്ച് കൊടുക്കുന്നത്. ഇതേപോലെ 4 എണ്ണം ഒരുമിച്ച് കെട്ടിയിട്ടാണ് അവിടെ മുകളിൽ വെക്കുക. അപ്പോൾ ഏത് കൂട്ടിലുണ്ടെങ്കിലും കിളികൾക്ക് വന്നിരിക്കാം. ഉണ്ടോ? മുട്ടയുണ്ടോ? കുട്ടിയുണ്ട്. അടിപൊളി. എന്തായാലും നിങ്ങൾ ഈ കിളികൾക്ക് ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്. ഇവരുടെ ഈ പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും അവരെന്നെ ലൈക്ക് അടിച്ചോളൂ. അതിനെ ഈ ആള് ഞാൻ വിചാരിച്ച പോലെ അല്ല, നല്ല മനസ്സിനോടമേടാ. എല്ലാത്തിനും തല ഇവന്റെ കുഞ്ഞു തരെയാണ്. അതെ.